ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മാലുട്ടീസ് വ്ലോഗ്. അപ്പോൾ ഇന്ന് എനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് എന്താന്ന് തുറന്നു നോക്കാം. എനിക്ക് അൺബോക്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും ഒന്ന് പൊട്ടിച്ചെറിയാൻ വയസ്സ്. ഐ ആം സോ എക്സൈറ്റഡ്. വാവ്, ഇതൊക്കെ മമ്മ എനിക്ക് ഇത് കാണുമ്പോൾ എന്താ റേറ്റ് തോന്നുന്നേ? കത്രികല്ലേ, അതൊക്കെ പോലെ. അതെ, കത്രികന്റെ ഡിസൈൻ തന്നെയാ അത്. ചിലപ്പോ നമ്മളെ ഹെയർ ആക്സസറീസ് അല്ലേ, അപ്പൊ നമ്മള് ഹെയർ കട്ട് ചെയ്യല്ലേ, അതായിരിക്കും ചിലപ്പോ ഇതൊക്കെ. പിന്നെ നല്ല അടിപൊളി കളറായിട്ടുള്ള സ്ലൈഡ് ആണ് സാധാരണ. പിന്നെ ക്ലിപ്പ് ഉണ്ട്, വേറൊരു ഇതും ക്ലിപ്പ് ഉണ്ട്. ഇതെന്റെ മമ്മക്കും എനിക്കും ഒക്കെ യൂസ് ചെയ്യാം. എല്ലാവർക്കും നല്ല മഞ്ഞ ഡ്രസ്സിനൊക്കെ നല്ലോണം ചെയ്തിട്ടോ. പിന്നെ അതൊക്കെ ഇല അല്ലേ, ഇത് എല്ലാ ഡ്രസ്സിനും മാച്ച് ചെയ്ത് എനിക്ക് മമ്മക്കും എനിക്കും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇത് മറ്റേ പാർട്ടി വെയർ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. ഇങ്ങനത്തെ ക്ലിപ്സ് ഒക്കെ കാണുമ്പോ ഒക്കെ നല്ല ഭംഗി ഉണ്ടാകുമ്പോൾ. പിന്നെ ഇത് ഞാൻ പറഞ്ഞോ? ഇത് ഞാൻ പറഞ്ഞോ മമ്മ? ഇല്ല, ഇതെനിക്കില്ലേ നല്ല രസമുണ്ടല്ലേ. ഇത് എല്ലാത്തിൻ്റെയും സെയിം കളർ, പക്ഷെ ഡിസൈൻസ് നല്ല വെറൈറ്റി ഡിസൈൻസ് ആണ്. Wow, so cute and so beautiful. നമുക്ക് തുറന്നു നോക്കാം. എങ്ങനെ തുറക്കുക? ഇതൊക്കെ ഗേൾസ് മിനിയേച്ചർ ആക്സസറീസ് ആണ് ഹെയറിന്റെ. നല്ല രസമുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഫ്ലവറിന്റെ ഇതൊക്കെ ഇതിന്റെ പല കളറും ഉണ്ട് കേട്ടോ. ഇതൊക്കെ കുഞ്ഞു റിബൺ മമ്മ. എനിക്ക് ഭയങ്കര ഇഷ്ടട്ടോ ഇങ്ങനെ മിനിയേച്ചർ സാധനങ്ങളൊക്കെ. എനിക്ക് മമ്മക്കും ഉണ്ടാക്കാനൊക്കെ നിങ്ങൾ ഇഡലി വരെ മിനിയേച്ചർ ഉണ്ടാക്കും. നമുക്കിപ്പോ കിട്ടിയ പുതിയ ഹെയർ ആക്സസറീസ് വെച്ചിട്ടും ഓൾറെഡി നമ്മുടെ അടുത്ത് ഉള്ളത് വെച്ചിട്ടും മാളൂസിന്റെ ഹെയർ സ്റ്റൈൽ വീഡിയോ ചെയ്യണം. അതെല്ലാരും ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അത് ചെയ്യണം കേട്ടോ. ഇതിന്റെ വെറൈറ്റി പല കളേഴ്സ് ഉണ്ട്. പിന്നെ ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഞാൻ നല്ല ക്യൂട്ടായിട്ടുള്ള ബോക്സിൽ ഇങ്ങനെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് കാണാൻ നല്ല രസമാണ്. ഇത് മമ്മക്കുള്ള വള. വാവ്, സൂപ്പർ. നോക്കട്ടെ. ഇതൊക്കെ മോതിരം മമ്മ. ദൈവാളെ ഇഷ്ടായോ മാളൂസിന്? എനിക്കിഷ്ടായി. അവിടെ വെച്ചോ. മോതിരം നോക്കട്ടെ. മോതിരവും മമ്മക്കായിരിക്കും. ഇത് മമ്മക്ക്. ഞാൻ കുറച്ച് വലുതായി കഴിയുമ്പോ മമ്മടുത്തതും പെട്ടെന്ന് വാങ്ങി ഞാനിടും. ഓക്കെ. നെക്സ്റ്റ് എന്താ? Wow! Wow, that is really cute. എനിക്കുള്ള ആക്സസറീസ് ആണ്. മാലുണ്ട്, കമ്മലുണ്ട്, മോതിരമുണ്ട്, വളണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഹലോ കിറ്റി. ഹലോ കിറ്റീൻ്റെ കിളിങ്ങണ വളയൊക്കെ ഉണ്ട്. പക്ഷെ നല്ല സിമ്പിൾ ആയിട്ട് മാളൂസിന്റെ വെസ്റ്റേൺ ഡ്രസ്സിന്റെ കൂടെ ഇടാം, പാർട്ടി വെയറിന്റെ കൂടെ ഇടാം. ഇതൊക്കെ കുഞ്ഞു വള മാളൂട്ടിക്ക്. അമ്മന്റെ മാല. ആ മാലയുണ്ട്, നോക്കട്ടെ. ഉള്ളിൽ എന്തോ ഉണ്ടല്ലോ, ഹാർട്ടിന്റെ ഉള്ളിൽ. ഇതിന്റെ ഉള്ളിൽ എന്താന്ന് വെച്ചാല് കുഞ്ഞു ഗിൽറ്റ് ഇല്ലേ, അതിന്റെ ഈ കളറാ. അപ്പൊ ഇനി നമുക്ക് എല്ലാം ഇട്ട് നോക്കാം. ഹലോ ഗായ്സ്, അപ്പം ഞാൻ എല്ലാ ഓർണമെന്റ്സ് ഇട്ടു. പക്ഷെ ഞാൻ കമ്മൽ മാത്രം ഇട്ടില്ല. എന്താണെന്ന് വെച്ചാൽ എൻ്റെ കമ്മൽ ഇപ്പം ഈ ചെവിയിൽ കിടക്കണ്ട. അപ്പോൾ ഇത് ഊരുമ്പോൾ ഭയങ്കര കഷ്ടമാണ്, എനിക്ക് വേഗം എടുക്കും. അതുകൊണ്ട് ഈ കമ്മൽ ഇട്ടിട്ടില്ലേ. ഇതിനിപ്പോൾ ഓൾറെഡി ഊരുമ്പോൾ നമുക്ക് ഇത് തരാം. പിന്നെ ഇതൊക്കെ കുഞ്ഞു വള കേട്ടോ. ഹലോ കിറ്റീൻ്റെ കമ്മൽ ഇതാണ്. പക്ഷെ ഇത് മാളൂട്ടീൻ്റെ കമ്മൽ നമുക്ക് ഊരാൻ കുറച്ച് കഷ്ടമായതുകൊണ്ട് നമ്മൾ അതങ്ങനെ എപ്പോഴും ഊരാറില്ല. അതുകൊണ്ട് നമ്മൾ കമ്മലിട്ടിട്ടില്ല. ബാക്കി ഇതാ മാല ഇട്ടിട്ടുണ്ട്. മാല നോക്കട്ടെ. ഞാൻ ഇതൊക്കെ മാല നോക്കട്ടെ. മാല നോക്കട്ടെ. വാവ്, മാല ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ഹെയറിൽ ഇത് മാത്രം കുത്തിയിട്ടുള്ളൂ. നമുക്ക് എല്ലാം കൂടെ കുത്തി കാണിച്ചു ഇപ്പോൾ പറ്റില്ല. ഞാൻ പറഞ്ഞ പോലെ ഹെയർ സ്റ്റൈൽ വീഡിയോയിൽ നമ്മൾ വെറൈറ്റി സ്റ്റൈലായിട്ട് കാണിച്ചു തരാം. പിന്നെ ഇതാ ഈ വളയുണ്ട്, നോക്കട്ടെ. അപ്പൊ ഇതാണ് എനിക്ക് കിട്ടിയ മാല. പിന്നെ മോതിരം എല്ലാവർക്കും ഉണ്ട്. ഇതാ വള. എനിക്ക് ഭയങ്കര ഇഷ്ടായി. ഞാൻ ഉറങ്ങിയിരുന്നു, നോമ്പൊക്കല്ലേ. അതെ.
അപ്പൊ എല്ലാവർക്കും ഉണ്ട്. മാളൂട്ടിക്ക് ഷാനുണ്ട്. വളയും മാല എങ്ങനെ നിനക്ക് അയച്ചു തരും? എനിക്കൊന്നും കിട്ടിയത് എന്താ മാലയ്ക്ക് അയച്ചെന്നാൽ എന്താ നല്ല ഇവരുടെ അടുത്ത് ലേഡീസിന്റെ കളക്ഷൻസേ ഉള്ളൂ. അപ്പൊ ജെന്റ്സിന്റെ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ കണ്ടോ എന്നിട്ടാണ്. എന്നാൽ പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല രസമുണ്ടല്ലേ, ഭയങ്കര എലഗന്റ്. അപ്പൊ നമ്മളെ വ്ളോഗ് ഇത്രയുള്ളൂ. പിന്നെ ഞാൻ കാര്യം പറയാം, നിങ്ങളെല്ലാം സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. ബൈ. പിന്നെ FB യിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പൊ ബൈ ബൈ ഫ്രം Malutty's Vlog.